വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ അസം സ്വദേശിയായ 13-കാരിയെ ഇന്ന് കേരള പോലീസിന് കൈമാറും. കുട്ടി ഇപ്പോൾ വിശാഖപട്ടണത്ത് RPF സംരക്ഷണത്തിലാണ്. കുട്ടിയെ തിരികെ കൊണ്ടുവരാനായി പുറപ്പെട്ട കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഉച്ചയ്ക്ക് വിശാഖപട്ടണത്ത് എത്തും. ഷിജു ചേരുന്ന വിവരങ്ങളുമായി വിശാഖപട്ടണത്ത് നിന്ന് ഷിജുവിനൊപ്പം അവിടുത്തെ മലയാളി സംഘടനാ പ്രവർത്തകരും ഉണ്ട്. ഷിജു, എപ്പോഴേക്ക് കേരളത്തിൽ നിന്നുള്ള സംഘം എത്തും? അതിനുശേഷം എന്തൊക്കെ നടപടിക്രമങ്ങളായിരിക്കും? അവർ എങ്ങനെയായിരിക്കും മടങ്ങുക? ആദ്യത്തെ കേരളത്തിൽ നിന്നുള്ള മലയാളി സംഘം ഇപ്പോൾ പുലർച്ചയോടുകൂടി വിജയവാഡയിൽ എത്തിയിട്ടുണ്ട്. ഇനി അവർ ഈ വിശാഖപട്ടണത്തേക്കുള്ള യാത്രയിലാണ്. ഏതാണ്ട് വൈകിട്ട് 3 മണിയെങ്കിലും ആകും വിശാഖപട്ടണത്തേക്ക് അവർ എത്തിച്ചേരാൻ. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നാൽ അധികം നടപടിയില്ല, വളരെ പെട്ടെന്ന് തന്നെ കുട്ടിയെ കൈമാറുക. കാരണം CWCയുടെ കയ്യിലാണ്. അവർ ഒരു ക്വാസി ജുഡീഷ്യൽ പവറുള്ള ഒരു സംഘം എന്ന നിലയിൽ തന്നെ പോലീസിന് നേരിട്ട് കുട്ടിയെ കൈമാറുക. അതിനുശേഷം കുട്ടിയുമായി കേരള പോലീസ് സംഘം തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും അവിടെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ കുട്ടിയുടെ ഭാവി ഇനി എന്ത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം കുട്ടിയെ കഴിഞ്ഞ ദിവസം അവിടെ പോയി കണ്ട ഈ കേരള വിശാഖപട്ടണത്തെ കേരള കലാസമിതി മലയാളി കലാസമിതിയുടെ പ്രവർത്തകരോടും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ പ്രവർത്തകരോടും എല്ലാം കുട്ടി തുടർന്ന് തനിക്ക് പഠിക്കണം എന്നുള്ള കാര്യമാണ്. മാത്രമല്ല ഉപദ്രവം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ തനിക്ക് ജീവിക്കണം എന്നുകൂടി കുട്ടി പറയുന്നുണ്ട്. എന്തായാലും എന്നോടൊപ്പം ഉള്ളത് നമ്മൾ മലയാളികളെല്ലാം തന്നെ ഒരു 38 മണിക്കൂറോളം ആ കുട്ടിക്ക് എന്നും സംഭവിക്കരുതെന്നൊക്കെ കരുതി കാത്തിരിക്കുമ്പോൾ ആ കുട്ടിയെ വിശാഖപട്ടണത്ത് നിന്ന് സംരക്ഷിച്ച് നിർത്തിയ ഇവിടുത്തെ മലയാളി സംഘടന, അതായത് ഒരു വിവരം ലഭിക്കുമ്പോഴേക്കും അവരെല്ലാം തന്നെ അവർക്ക് ഒരു വിവരം ലഭിക്കുന്നു, വളരെ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടിയെത്തി വിവിധ കമ്പാർട്ട്മെൻറ്റുകളിൽ, അത് ഒരു ട്രെയിൻ പരിശോധന നമുക്കറിയാം, ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ, ആ ട്രെയിനിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും വിവിധ കമ്പാർട്ട്മെൻറ്റ് പരിശോധിച്ച് ആ കുട്ടിയെ സുരക്ഷിതമായി രക്ഷിച്ചു. രക്ഷിച്ചുവെന്ന് മാത്രമല്ല, കുട്ടി അപ്പോൾ ഒരു സംഘത്തിൻ്റെ കയ്യിലും കൂടിയായിരുന്നു. നമുക്ക് എന്തായാലും ആ പ്രവർത്തകരിലേക്ക് പോവാം. ഈ മലയാളി, അതായത് കേരള മലയാളി സമിതി അതിൻ്റെ പ്രവർത്തകർ, വിശാഖ കലാസമിതിയുടെ പ്രവർത്തകരുണ്ട്, ഒപ്പം ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ പ്രവർത്തകരുണ്ട്, അങ്ങനെ വിവിധ സംഘടനകളുണ്ട്. നമുക്ക് അതിൻ്റെ പ്രസിഡൻറ്റോട് ചോദിക്കാം. ഇപ്പോൾ നിന്ന് നോക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ടല്ലോ? അല്ല, തീർച്ചയായിട്ടും ഇതിനു മുമ്പുള്ള ടെലികാസ്റ്റുകൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നൊരു സംഭവമായിട്ട് മാറി ഇത്. ഇത് ഞാൻ വീണ്ടും തിരുത്തുന്നു, ഇവിടെ മലയാളി കൂട്ടായ്മയെന്നും മലയാളി സമാജം എന്ന് വളരെ മോശമായ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തപ്പെട്ടിട്ടുണ്ട്. അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്തുള്ള കുറവുകളാണ്. ഞങ്ങളുടെ സംഘടനയുടെ പേര് കേരള കലാസമിതി എന്നാണ്. ഇത് 50 വർഷത്തിന് മുൻപ് പാരമ്പര്യമുള്ള ഒരു സംഘടനയും കൂടെയാണ്. ഇതിലെ കൂട്ടായ്മയിൽ ഈ നിൽക്കുന്നവരെല്ലാവരും തന്നെ ഈ സംഘടനയുടെ മെമ്പർ തന്നെയാണ്. മറ്റു സംഘടനയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ സംഘടനയുടെ ബാനറിൽ തന്നെയാണ് ഒരുമിച്ച് കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേഷനിൽ പോയതും ഈ ഒരു പ്രവൃത്തി നടത്തിയെടുക്കാൻ സാധിച്ചതും ഒക്കെ. എങ്ങനെയാണ് നിങ്ങൾ അവിടെ എത്തി വളരെ പെട്ടെന്ന് കുട്ടിയിലേക്ക് എത്തണം, ആ ഒരു സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്തത്? വിശാഖപട്ടണം ഒരു ടെർമിനൽ ജംഗ്ഷനാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഏത് ട്രെയിൻ വന്ന് കഴിഞ്ഞാലും നമുക്ക് ഒരു ടേൺ അറൗണ്ട് ടൈം കിട്ടാറുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ട് ഇവിടെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത് നമ്മുടെ മുൻ സെക്രട്ടറി ഹരിദാസനാണ്. അത് നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സുഹൃത്തുക്കളുടെ, അപ്പോൾ നമ്മൾ ഹരിദാസിന് ഈ വിവരം കിട്ടി ഉടനടി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പ്ലാൻ ചെയ്തു. 8:30 ആയിരുന്നു ഷെഡ്യൂൾ ടൈം ടു അറൈവ്, അത് മാറി 10:30 ആയി. അപ്പോൾ അത്രയും ടേൺ അറൗണ്ട് ടൈം ഞങ്ങൾക്ക് കൂടുതൽ കിട്ടി. അവിടെ ചെന്നു ഞങ്ങൾ 3-4 ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് കമ്പാർട്ട്മെൻറ്റുകൾ തിരയുകയാണ് ഉണ്ടായത്. ഇൻസിഡൻ്റലി നമുക്കൊരു ഫോട്ടോഗ്രാഫ് ആ കുട്ടിയുടെ ലൈവായിട്ടുള്ള കിട്ടിയിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് കൂടി ചോദിക്കാം, ഈ കൂടുതൽ ആളുകളുണ്ടല്ലോ, നമുക്ക് അവരിലേക്കെല്ലാം തന്നെ വരാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ അനുഭവം? ഇത് പെട്ടെന്ന് കുട്ടിയിലേക്ക് പോകണം. അതെ, പെട്ടെന്ന് കുട്ടിയിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 5-6 ടീമായിട്ട് തിരിഞ്ഞ, കുറച്ച് ആളുകളെ ഉള്ളായിരുന്നു, അവർ പ്രത്യേകം പ്രത്യേകം ടീമായിട്ട് തിരിഞ്ഞ്. ഞങ്ങൾക്കൊരു എക്സൈറ്റ് ആയിരുന്നു എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പല ടീമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിനാണ് കുട്ടിയെ ആദ്യം കണ്ടത്. അല്ല, കുട്ടിയെ ആദ്യം കണ്ടത് എൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഒരു സംശയം വന്നു. അപ്പം ഞങ്ങൾ ഓരോരോ ബോഗിയിലേക്ക്, ആക്ച്വലി ഞങ്ങൾ അണ്ടർസേർഡ് ബോഗിയാണ് തിരഞ്ഞത്. കാരണം ഈ കുട്ടീൻ്റെ അടുത്ത് കാശ് കാണില്ല, ഈ കുട്ടി ഇങ്ങനെ വരുന്ന കുട്ടിയാണ് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് AC ഒക്കെ വിട്ടു. ഞങ്ങൾ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ 4 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു. അണ്ടർസേർഡാണ് ഞങ്ങൾ ചെക്ക് ചെയ്ത്. ഈ വണ്ടിക്ക് കുറേ അണ്ടർസേർഡ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് കണ്ടുപിടിച്ചു, ഒരു സംശയമുണ്ട്, പെട്ടെന്ന് ഓടിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ ബോഗിയിലായിരുന്നു. അവിടെ ചെന്നു അതിൻ്റെ ഡ്രസ്സ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലായി ഇത് തന്നെയാണ് കുട്ടിയെന്ന്. ഉടനെ ആ കൊച്ചി എഴുന്നേപ്പിച്ചു. പക്ഷേ ആ കൊച്ചിനെ ക്ലെയിം ചെയ്യാൻ വേണ്ടി താഴെയുള്ള ആരുടെ കിസ്ക ബേട്ടിയെ, ഞങ്ങൾ ഇന്ത്യക്കാരാണല്ലോ, അപ്പോൾ ഇന്ത്യക്കാർ കിസ്ക ബേട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ആണുങ്ങൾ പറഞ്ഞു ഞങ്ങളെ കൊച്ചല്ലെന്ന് പറഞ്ഞു. അടുത്തിരിക്കുന്ന കൂപ്പേരിലുള്ള പെണ്ണുങ്ങൾ ഉണ്ട്, അവരുടെ കൊച്ചാന്ന് പറഞ്ഞു. അവരോട് ചോദിച്ചു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ കുട്ടിയാണെന്ന് ക്ലെയിം ചെയ്തു ആദ്യം. അപ്പം ഞങ്ങൾ കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ചപ്പം, കുറച്ച് RPF ആണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സംസാരിച്ചത്. RPFൻ്റെ അടുത്ത് കള്ളത്തരം പറയുകയാണോ എന്ന് ചോദിച്ചിട്ട് ഷൗട്ട് ചെയ്തപ്പം ആ ലേഡി
ഒന്ന് ഒതുങ്ങി. ആ ചോദ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇവർ ഈ കുട്ടിയുമായി, അല്ല ഞങ്ങൾക്ക് ചോദിച്ചേ പറ്റൂ, കാരണം ഞങ്ങൾക്ക് എന്തായാലും കുട്ടിയെ രക്ഷപ്പെടുത്തണം, ഞങ്ങൾക്ക് മനസ്സിലായി ഇതുതന്നെയാണ് നമ്മളെ കുട്ടിയെന്ന് മനസ്സിലായി. പിന്നെ കുട്ടിയുടെ പേര് ചോദിച്ചപ്പോൾ കുട്ടി പേര് കറക്റ്റ് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ ഹരിദാസ് ചോദിച്ചു നീ കേരളത്തിൽ നിന്ന് വരുമല്ലേ, ആ കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടി. അപ്പോൾ ഞങ്ങൾക്ക് കൺഫേമായി. പക്ഷേ ഞങ്ങൾ അതിനുശേഷം നേരിട്ട് ഞങ്ങൾ കുട്ടിയെ കൊണ്ട് ഇറങ്ങുമായിരുന്നു വണ്ടിയിൽ നിന്ന്, കാരണം ആരും ചേർത്തൊന്നും നിന്നില്ല, കാരണം ഞങ്ങൾക്ക് 100% കോൺഫിഡൻസാണ് ഈ കുട്ടി ഇനി ആണെന്നുള്ളത്. കുട്ടി കവിണിൽ നിന്ന് കിടക്കുകയായിരുന്നു, ഈ അൺറിസേർവ്ഡ് ബർത്തിൽ മുകളിലെ ലഗേജ് വയ്ക്കുന്ന ഇതിൽ കവിണിൽ നിന്ന് കിടക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഈ കുട്ടിയുടെ ഈ ബോട്ടം ഡ്രസ്സ് മാത്രമാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ അത് ഇത് തന്നെ ആണെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് ഉണ്ടായിരുന്നു. ക്ഷീണിച്ച് അവശയായിരുന്നു. പക്ഷേ പിന്നെയും എനിക്കൊരു സംശയം, പിന്നെ ഈ കുട്ടി അല്ലെങ്കിൽ അവിടെയുള്ളവർ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ആളുകൾ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇതൊരു നമ്മളൊരു കൈവിട്ട കളിയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും അവിടെ ചോദിച്ചു ആരുടെ കുട്ടിയാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് പിന്നെ എനിക്ക് വീണ്ടും സംശയമായപ്പോൾ ഇദ്ദേഹം തൊട്ട കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ബലത്തിന്. പിന്നെ ഒരു നമ്മുടെ ഒരു മുൻ ട്രഷറർ ശ്രീനിവാസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് രണ്ടുപേരെയും വേഗം വരാൻ പറഞ്ഞു. ഇവിടെ കുട്ടിയുണ്ട്, എനിക്ക് സംശയമുണ്ട്. കാരണം സംശയം വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടിയുടെ പ്രചരിച്ചിരുന്ന ഫോട്ടോ ഒരു വലിയൊരു കുട്ടിയുടെ ഒരു മെച്യൂരിറ്റി ഉള്ള ഒരു കുട്ടിയുടെ ഒരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ ഈ കുട്ടിയെ കണ്ടപ്പോൾ വളരെ ഒരു കുഞ്ഞ് കുട്ടിയാണ്, അതാണ് എനിക്ക് സംശയം വരാൻ കാരണം. അപ്പോൾ ഇദ്ദേഹം വന്നതിന് ശേഷം ഒരു ധൈര്യമായി, അപ്പോൾ വിളിച്ച് ഉണർത്തി. ഉണർത്തിയപ്പോഴാണ് ഈ കുട്ടി എണീച്ചപ്പോൾ ഈ ടോപ്പ് ഡ്രസ്സ് കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും അതൊരു ഒരു സംഭവമായിട്ട് ഇപ്പോൾ എന്തായാലും ഒരു വലിയ സന്തോഷമുണ്ട്. അതെ, വളരെ സന്തോഷമുണ്ട്. അത് പ്രത്യേകിച്ചും അതിൻ്റെ ഒരു ഭാഗമാകാൻ കേരള കലാസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും കൂടുതൽ ആളുകളെ നിങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള കലാസമിതിക്ക് ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ അതിൽ വളരെ അഭിമാനമുണ്ട്. നമ്മുടെ ടീം വർക്ക് എല്ലാം ഭംഗിയായ എല്ലാ കാര്യങ്ങളും നടത്തിയാൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് മുമ്പും ഇതുപോലത്തെ പ്രയത്നങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. സക്സസ് തുടരാൻ കഴിയണം, കഴിഞ്ഞിരിക്കും. ഞങ്ങളത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് സാധിക്കും. ഇതിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ആ കുട്ടി ഒരുപാട് പീഡനം അനുഭവിക്കുന്നതായിട്ടും അത് ഇവിടുന്ന് ആരൊക്കെയോ ഞങ്ങൾ കണ്ട് ഇൻ്റർവ്യൂ ചെയ്ത് എൻഡോഴ്സ് ചെയ്തതായിട്ടൊക്കെയുള്ള വാർത്ത പ്രചരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റാണ്. ഇന്നലെയും ആ കുട്ടിയായിട്ട് അരമണിക്കൂറോളം ഞാനും ഇദ്ദേഹവും ഞങ്ങൾ ഒരുമിച്ചിട്ടും സംസാരിച്ചതാണ്. അത്തരത്തിലുള്ള പരാതികളൊന്നും നമുക്കില്ല. ഞങ്ങളായിട്ട് അത് എൻഡോഴ്സ് ചെയ്യുന്നില്ല. അത് അതിൻ്റെ കുട്ടിക്കോ അമ്മയ്ക്കോ വേണ്ട കൗൺസിലിംഗ് നടത്തി നേരത്തെ പറഞ്ഞ പോലുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളും കുട്ടിയുടെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ സർക്കാരും സംവിധാനങ്ങളൊക്കെ ഉറപ്പിക്കട്ടെ എന്നും കൂടെ ഈ കൂട്ടത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും ഇനി കുട്ടിയെ സുരക്ഷിതമായി നാട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ആ കുട്ടിയുടെ ആവശ്യമെങ്കിൽ ഈ കുട്ടിയുടെ സംരക്ഷണം അവർ ഈ സമയം വരെ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി പോലീസാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. കുട്ടിയെ എത്രയും വേഗം നാട്ടിലേക്ക് കൊണ്ടുപോവുക, അതിനുശേഷം തുടർ നടപടികൾ കോടതിയും പോലീസും ചേർന്ന് തീരുമാനിക്കും. അത്രയും മനുഷ്യർക്ക് ഇത്രയും ഒരു ദൗത്യം വിജയത്തിൽ എത്തിച്ചതിൽ സന്തോഷം, ഷിജുവിന് സന്തോഷം. ഇനി എല്ലാവരും ചേർന്ന് ആ കുട്ടിയുടെ സന്തോഷം ഉറപ്പുവരുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.